താമശ്ശേരി ഏരിയ സെക്രട്ടറി വി എം സക്കീർ ഹുസൈന്റെ പൊയ്മുഖം ഓരോന്നായി അഴിഞ്ഞു വീഴുമ്പോഴും സക്കീറിനെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കാതെ പാർട്ടി നേതൃത്വം. ഇയാൾക്ക് ഒരു സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ പൂർണ്ണ സംരക്ഷണം കിട്ടുന്നതിനാൽ ജില്ലാ സെക്രട്ടറി സി എൻ മോഹനന് ഒന്നും ചെയ്യാനാവുന്നില്ല എന്നതും ശ്രദ്ധേയം. തെറ്റ് ചെയ്തിട്ടും പാർട്ടി നോക്കുകുത്തിയായി നിൽക്കുന്നതാണ് ഇപ്പോൾ കാണുന്നത്. മോഹനൻ ജില്ലാ സെക്രട്ടറി ആണെങ്കിലും പാർട്ടിയുടെ നിയന്ത്രണം മറ്റു പലരിലുമാണ്. സാമ്പത്തിക ഭദ്രത നേടിയ സക്കീറുമായി പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പലരും നല്ല അടുപ്പത്തിലാണ്. പാർട്ടിയുടെ കൊട്ടേഷൻ നടത്തിപ്പുകാരായ കറുകപ്പള്ളി സംഘം സക്കീറിന്റെ ഗുണ്ടകൾ എന്ന് തന്നെ പറയാം. കണ്ണൂരിൽ ക്രിമിനൽ കേസിൽപ്പെടുന്ന സഖാക്കൾക്ക് ഒളിത്താവളം ഒരുക്കുന്നത് കളമശ്ശേരിയിലാണ് എന്നതും പരസ്യമായ രഹസ്യമാണ്. കാക്കനാട് ഏലൂർ വ്യവസായ മേഖല ഉൾപ്പെടുന്ന കളമശ്ശേരി ഏരിയ കമ്മിറ്റി പാർട്ടിയുടെ പ്രധാന പിരിവ് കേന്ദ്രം കൂടിയാണ്. സക്കീറിന്റെ സാമ്പത്തിക ശക്തിയും സി പി എം ജില്ലാ നേതൃത്വത്തിന്റെ നിസ്സഹായാവസ്ഥയ്ക്ക് മറ്റൊരു കാരണമാണ്. കളമശ്ശേരി പോലീസ് സ്റ്റേഷനിലെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെട്ട വ്യക്തി കൂടിയാണ് സക്കീർ ഹുസൈൻ. വെണ്ണലയിലെ വ്യവസായ ജൂബി പൗലോസിനെ തട്ടിക്കൊണ്ടുപോയി പണം തട്ടാൻ ശ്രമിച്ചെന്ന പരാതിയിൽ പാലാരിവട്ടം പോലീസ് സക്കീർ ഹുസൈനെ ഒന്നാം പ്രതിയാക്കി കേസെടുത്തിരുന്നു. സംഭവം വിവാദമായതോടെ ഇയാളെ കളമശ്ശേരി ഏരിയ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് നീക്കുകയും എളമരം കരീം അന്വേഷണം നടത്തുകയും ചെയ്തിരുന്നു. അന്ന് സക്കീർ ഹുസൈൻ നിരപരാധി എന്നായിരുന്നു കണ്ടെത്തൽ. ഇതോടെ 2017 നവംബറിൽ സക്കീർ ഏരിയ സെക്രട്ടറി സ്ഥാനത്തേക്ക് തിരിച്ചെത്തി. അനധികൃത സ്വത്ത് സമ്പാദനത്തിനെതിരെ സക്കീറിനെതിരെ പാർട്ടിയിൽ നിന്ന് തന്നെ പരാതി ഉയർന്നിരുന്നു. ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ സി എം ദിനേശ് മണി, പി ആർ മുരളീധരൻ എന്നിവരെ പാർട്ടി നിയോഗിച്ചു. ഇതിനിടെ കളമശ്ശേരി എസ് ഐ അമൃതരംഗനെ ഭീഷണിപ്പെടുത്തിയ സംഭവവും ഉണ്ടായി. ഏറ്റവും ഒടുവിലാണ് പ്രളയ ഫണ്ട് തട്ടിപ്പുമായി ബന്ധപ്പെട്ട് സക്കീറിന്റെ പേര് ഉയർന്നത്. പ്രളയ ഫണ്ട് തട്ടിപ്പിൽ വിവാദമായി അയ്യനാട് സഹകരണ ബാങ്ക് ഡയറക്ടർ സിയാദ് വാഴക്കാല കഴിഞ്ഞ ഞായറാഴ്ച ആത്മഹത്യ ചെയ്തിരുന്നു. ഇയാളുടെ ആത്മഹത്യാക്കുറിപ്പിൽ സക്കീറിന്റെ പേരുണ്ട്. ഇത്രയും തെളിവുകൾ അക്കമിട്ടു നിർത്തിയിട്ടും സക്കീറിനെ തൊടാൻ പാർട്ടി മടിക്കുന്നു. സി പി എം ലോക്കൽ കമ്മിറ്റി അംഗം കൂടിയായ സിയാദിന്റെ മരണത്തിൽ പാർട്ടി അന്വേഷണം അനിവാര്യമാണെന്നും സക്കീർ ഹുസൈൻ സ്ഥാനമൊഴിയണമെന്നും മുതിർന്ന നേതാവ് എം എം ലോറൻസ് ആവശ്യപ്പെട്ടു. സ്ഥിരമായി ഒരു നേതാവ് വിവാദങ്ങളിൽ അകപ്പെടുന്നത് പാർട്ടിയുടെ യശസ് നഷ്ടപ്പെടുത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു. പ്രളയ ഫണ്ട് തട്ടിപ്പ് കേസിൽ സമഗ്രമായ അന്വേഷണം വേണമെന്ന് സി പി ഐ ജില്ലാ സെക്രട്ടറി പി രാജു ആവശ്യപ്പെട്ടു. കുറ്റക്കാർക്കെതിരെ കർശന നടപടി വേണം. പണം തട്ടിയവരിൽ നിന്ന് മുഴുവൻ തുകയും തിരിച്ചുപിടിക്കണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. സിയാദിന്റെ ആത്മഹത്യാ കുറിപ്പിൽ പരാമർശിക്കുന്നവർക്കെല്ലാമെതിരെ കേസെടുക്കണമെന്ന് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് എസ് ജയകൃഷ്ണൻ ആവശ്യപ്പെട്ടു. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.